ഹായ് ഗൈസ്, നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ആക്റ്റീവ 5Gയിൽ റിലേ ഉപയോഗിച്ച് എങ്ങനെ എയർ ഓൺ ഫിക്സ് ചെയ്യാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ഹോണ്, വിൻഡ് ടോൺ ഹോൺ. ഈ ഹോൺ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് വെക്കുക. വേണമെങ്കിൽ സ്റ്റോക്ക് ഹോൺ കഴിച്ചിട്ട് അവിടെ വെക്കുക, അല്ലെങ്കിൽ നമ്മൾ വെച്ചുകൊടുത്ത് വെക്കുക. ഇതാണ് ഞാൻ ചെയ്യുന്ന വയറിംഗ് ഡയഗ്രാം. വേണമെങ്കിൽ നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. വണ്ടിയിൽ നിന്ന് വരുന്ന 2 ഹോണ്ട വയർ റിലേയിൽ 85-86 കുത്താം. റിലേൻ്റെ 30 നിന്ന് ബാറ്ററീൻ്റെ പോസിറ്റീവിലേക്ക്, റിലേൻ്റെ 87 നിന്ന് എയറോൻ്റെ ഒരു തിമ്പിളിലേക്ക്, മറ്റേ തിമ്പിളിൽ നിന്ന് ഗ്രൗണ്ടോ അല്ലെങ്കിൽ ബാറ്ററീൻ്റെ നെഗറ്റീവിലേക്ക്. ഇത്രേ ഉള്ളൂ പണി. ഇനി ഫ്രണ്ട് പാനൽ തിരിച്ചു വെക്കാം, എന്നിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.